Hi all, welcome to Learnizo. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, അതുപോലെ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനൊക്കെ ഏറ്റവും ഫണ്ടമെന്റലായി ബേസിക് ആയിട്ട് അറിയേണ്ട ഒരു ടോപ്പിക്കാണ്. ഓക്കെ, മാത്രമല്ല ഇപ്പോൾ നമ്മുടെ KTUവിലെ 2019 സ്കീമിൽ ഇപ്പോൾ റണ്ണിങ് സ്കീമായിട്ടുള്ള S4 ഈസിക്കാരുടെ അനലോഗ് സർക്യൂട്ട്സ് എന്ന പേപ്പർ ഉണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക്കലിലും അതുപോലെ സർക്യൂട്ട് റിലേറ്റഡ് പേപ്പർ ഉണ്ടാവും. പിന്നെ 2015 സ്കീമിലായിരുന്നെങ്കിൽ ഇലക്ട്രോണിക് സർക്യൂട്ട്സ് 1 എന്ന് പറയുന്ന S3 പേപ്പർ ഉണ്ടായിരുന്നു. ഇതിലൊക്കെ നമുക്ക് പഠിക്കാനുള്ള ഒരു ടോപ്പിക്കാണ്. അല്ലെങ്കിൽ ഏറ്റവും ബേസിക് ആയിട്ട് ഒരു ഇലക്ട്രോണിക്സ് ഓർ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിന് അറിഞ്ഞിരിക്കേണ്ട ഒരു കോൺസെപ്റ്റ് ആണ് ആംപ്ലിഫയർ ഓർ ആംപ്ലിഫിക്കേഷൻ. ഓക്കെ, അപ്പൊ അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ള ഒരു കാര്യമാണ് RC കപ്പിൾഡ് കോമൺ എമിറ്റർ ആംപ്ലിഫയർ എന്നുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് അതാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, പലപ്പോഴും പല ആളുകൾക്കും ഇത് അറിയാം, പക്ഷെ അത് അറിയേണ്ട രൂപത്തിൽ പല ആൾക്കും അറിയില്ല. ഇത് എക്സാമിന് ഇപ്പം S4 ഇപ്പൊ റെഗുലർ ആയിട്ട് S4 പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. നിർബന്ധമായിട്ടും ഷുവറായിട്ടും അവർക്ക് യൂണിവേഴ്സിറ്റിയിലേക്ക് ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ഇതിൽ നിന്നുണ്ടാവും. ഈ ഒരു ക്ലാസ് നിങ്ങൾ കേട്ട് കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം മിനിമം ഒരു 7 മാർക്ക് അല്ലെങ്കിൽ ഒരു 10 മാർക്ക് എന്തായിരുന്നാലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടിയിരിക്കും 100%. അത് ഏത് ഇലക്ട്രോണിക് സർക്യൂട്ട്സിന്റെ എക്സാം നിങ്ങൾ എഴുതുകയാണെങ്കിലും കിട്ടും. ഇനി ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആണ് നിങ്ങൾ എഴുതുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള 1 or 2 ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കോംപ്രഹെൻസീവ് വൈവ പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ട ഫണ്ടമെന്റൽസ് ആയിട്ടുള്ള കുറെ നോളജ് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ എന്ത് കഴിഞ്ഞാലും നമുക്ക് വല്ല ഇന്റർവ്യൂകളും കാര്യങ്ങളിലും ഒക്കെ ചോദിക്കുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഓക്കെ, ലേണിസോ എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ ലേണിംഗ് പ്ലാറ്റ്ഫോം ആണ്. ലൈവ് ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. BTech അതുപോലെ തന്നെ പോളി പോലുള്ള ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഫീൽഡിലും അതർ ഡിഗ്രി കോഴ്സസുകൾക്കും സ്കൂൾ ട്യൂഷനുകളും അതുപോലെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ കോച്ചിങ്ങുകളൊക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈവ് ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. എനിവേ നമ്മൾ നമ്മുടെ ക്ലാസ്സിലേക്ക് നമ്മൾ പോകുന്നു. ഓക്കെ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് RC കപ്പിൾഡ് കോമൺ എമിറ്റർ ആംപ്ലിഫയർ എന്നുള്ളതാണ്. അപ്പോ അതിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഒരു ആംപ്ലിഫയർ എന്നുള്ളതാണ്. ആംപ്ലിഫയർ ഒരു ആംപ്ലിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ആംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം. ആംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ് അല്ലേ? ഇറ്റ്സ് എ പ്രോസസ് ആണ്. പ്രോസസ് ഓഫ് സ്ട്രെങ്തനിങ് ദ ഇൻപുട്ട് സിഗ്നൽ. ഇൻപുട്ട് സിഗ്നലിനെ സ്ട്രെങ്തൻ ചെയ്യുന്ന പ്രോസസ്സിനെ നമുക്ക് എന്ത് പറയാം? ആംപ്ലിഫിക്കേഷൻ എന്ന് പറയാം. ഓക്കെ, അല്ലെങ്കിൽ ഇത് സ്ട്രെങ്തൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻക്രീസ് ദ ആംപ്ലിറ്റ്യൂഡ് ഓഫ് ദ സിഗ്നൽ എന്ത് ചെയ്യുന്നു? ഇൻക്രീസ് ചെയ്യുന്നു എന്ന് പറയാം. അപ്പൊ അതാണ് ആംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ആക്ച്വലി ഈ ആംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ ട്രാൻസിസ്റ്ററിന്റെ അപ്ലിക്കേഷൻ ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ട്രാൻസിസ്റ്റർ കൊണ്ട് പ്രധാനമായും നടക്കുന്ന 2 ആപ്ലിക്കേഷനിൽ ഒന്ന് എന്താണ്? ആംപ്ലിഫിക്കേഷൻ ആണ്. രണ്ടാമത്തെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുന്നതാണ് സ്വിച്ചിങ് ആപ്ലിക്കേഷൻ. അപ്പം നമ്മുടെ കഴിഞ്ഞ പ്രീവിയസ് മൊഡ്യൂളിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുക ആംപ്ലിഫിക്കേഷൻ ആയിട്ട് അല്ലെങ്കിൽ ആംപ്ലിഫയർ ആയിട്ട് ട്രാൻസിസ്റ്റർ വർക്ക് ചെയ്യുന്നത് ആക്റ്റീവ് റീജിയൻ ഓഫ് ഓപ്പറേഷനിലാണ്. സ്വിച്ച് ആയിട്ട് വർക്ക് ചെയ്യുന്നത് കട്ട് ഓഫിലും അതുപോലെ തന്നെ സാച്ചുറേഷനിലുമാണ് അല്ലേ? സാച്ചുറേഷനിൽ ഓൺ ആയിട്ടും കട്ട് ഓഫിൽ ഓഫ് ആയിട്ടും നിൽക്കും സ്വിച്ചിങ് ആപ്ലിക്കേഷൻ. അപ്പൊ ആംപ്ലിഫിക്കേഷൻ ആക്റ്റീവിലാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ആക്റ്റീവ് റീജിയനിലെ ആംപ്ലിഫിക്കേഷൻ നടക്കൂ എന്ന് പറയുന്നത് പല ആളുകൾക്കും കൃത്യമായിട്ട് അറിയാത്തൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ? അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ റീജിയൻ? ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലെ? എമിറ്റർ ബേസ് ജംഗ്ഷനും കലക്ടർ ബേസ് ജംഗ്ഷന്റെ ബയാസിങ്ങിന്റെ ബേസിലാണ് നമ്മൾ പറയുന്നത്. എമിറ്റർ ബേസ് ജംഗ്ഷനും കലക്ടർ ബേസ് ജംഗ്ഷനും രണ്ടും ഫോർവേഡ് ആണെങ്കിൽ സാച്ചുറേഷൻ, രണ്ടും റിവേഴ്സ് ആണ് കട്ട് ഓഫ്. എമിറ്റർ ബേസ് ജംഗ്ഷൻ ഫോർവേഡും കലക്ടർ ബേസ് ജംഗ്ഷൻ റിവേഴ്സും ആണെങ്കിൽ ആക്റ്റീവ്. ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോ ആംപ്ലിഫിക്കേഷൻ ആക്റ്റീവ് റീജിയനിലാണ് എന്ന് നമ്മൾ പറഞ്ഞു.
അപ്പൊ ട്രാൻസിസ്റ്റർ അല്ലെങ്കിൽ BJT ബൈപോളാർ ജംഗ്ഷൻ ട്രാൻസിസ്റ്റർ വെച്ചിട്ടുള്ളതാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ അതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്ക് വളരെ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന പ്രീവിയസ് മൊഡ്യൂളിൽ പഠിച്ച ഒരു കാര്യമാണ് ബയാസിംഗ് എന്ന് പറയുന്നത്. ബയാസിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബയാസിംഗ് എന്ന് പറയുന്നത് പല ആളുകളും ചോദിക്കുമ്പോൾ പല ആൻസറുകൾ, ചിലർ ഫോർവേഡ് ബയസ്, റിവേഴ്സ് ബയസ്, അല്ലെങ്കിൽ ക്യൂ പോയിന്റ് സെറ്റ് ചെയ്യാൻ, DC ലോഡ് ലൈൻ വരക്കാൻ, അങ്ങനെ പല പല ആൻസറുകളാണ് പറയാറ്. ആക്ച്വലി എന്താണ് ബയാസിംഗ്, അല്ലെങ്കിൽ എന്തിനാണ് ബയാസിംഗ്? ഇത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, നമ്മൾ ഇത് പഠിക്കുന്ന സമയത്ത് എന്താണ് ബയാസിംഗ് അല്ലെങ്കിൽ എന്തിനാണ് ബയാസിംഗ്? അപ്പൊ ഇവിടെയുള്ള ഒരു ഇഷ്യൂ എന്താണ് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു ആംപ്ലിഫിക്കേഷൻ ആക്റ്റീവ് റീജിയനിലാണ്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അങ്ങനെയാണെന്ന് ആരോ പറഞ്ഞതുകൊണ്ട് നമ്മൾ അത് അങ്ങനെ മനസ്സിലാക്കി. അപ്പൊ ആംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ് ആക്ച്വലി എന്താണ് നിങ്ങളൊന്ന് നോക്കും. ഇപ്പൊ ഞാൻ ഒരു ആംപ്ലിഫയർ പറയുന്നു, അതിനൊരു ഗെയിൻ 10 ഗെയിനുള്ള ഒരു ആംപ്ലിഫയർ ആണെന്ന് വെച്ചോ. ഇതില് ഒരു 1 വോൾട്ട് ഇൻപുട്ട് ഞാൻ കൊടുത്താൽ 10 ഗെയിൻ ആണെങ്കിൽ എനിക്ക് 10 വോൾട്ട് ഔട്ട്പുട്ട് കിട്ടും അല്ലേ? 2 വോൾട്ട് ആണെങ്കിൽ 20 വോൾട്ട് കിട്ടും. 3 വോൾട്ട് ആണെങ്കിൽ എന്ത് കിട്ടും? 30 വോൾട്ട് കിട്ടും. എന്ന് വെച്ചാൽ ആംപ്ലിഫിക്കേഷൻ ആസ് എ പ്രോസസ് എന്താണ്? അതൊരു ലീനിയർ പ്രോസസ് ആണ്, ഒരു ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആണ്. അപ്പൊ ആംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ് ആക്ച്വലി എന്താണ്? ലീനിയർ ആണ്. ആംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ് എന്താണ്? ലീനിയർ ആണ്. എന്നാൽ നമ്മൾ ഇവിടെ ആംപ്ലിഫിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട നമ്മളുടെ സർക്യൂട്ട് എലമെന്റ് ആരാണ്? ട്രാൻസിസ്റ്റർ ആണ്, ആക്റ്റീവ് ഡിവൈസ്. ഈ ട്രാൻസിസ്റ്റർ അഥവാ BJT എന്ന് പറയുന്നത് ഒരു നോൺ ലീനിയർ ഡിവൈസ് ആണ്. നോൺ ലീനിയർ ഡിവൈസ്, നോൺ ലീനിയർ കോമ്പോണന്റ്. അപ്പൊ ഈ നോൺ ലീനിയർ ആയിട്ടുള്ള BJT-യെ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? ഇപ്പൊ BJT-നെ കൊണ്ട് ലീനിയർ ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ നമുക്ക് നടത്തണം. ഓക്കെ, നോൺ ലീനിയർ ആയിട്ടുള്ള BJT-യെ കൊണ്ട് നമുക്ക് ലീനിയർ ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ നടത്തണം. അതാണ് നമ്മളുടെ ടാസ്ക്. അതുകൊണ്ടാണ് ഇവിടെ ബയാസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ ബയാസിങ് എന്താന്ന് ചോദിച്ചാൽ സിംപ്ലി എന്താണ്? ആഡിങ് DC. ഒരു DC സപ്ലൈ ആഡ് ചെയ്യുന്നതിനാണ് ബയാസിങ് എന്ന് പറയുന്നത്. ഇൻ സിംപ്ലി നിങ്ങൾക്ക് പറയാം ബയാസിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു DC ആഡ് ചെയ്യുന്നതാണ്. അപ്പൊ എന്തിനാ DC ആഡ് ചെയ്യുന്നത്? അപ്പൊ നമ്മൾ പറഞ്ഞു ആംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ് ലീനിയർ ആണ്. ലീനിയർ റീജിയൻ അല്ലെങ്കിൽ അതിനെ പറയുന്ന മറ്റൊരു പേരാണ് ആക്റ്റീവ്. അപ്പൊ ലീനിയർ റീജിയനിൽ, ആക്റ്റീവ് റീജിയനിലെ എന്ത് സംഭവിക്കുള്ളൂ? ലീനിയർ റീജിയൻ അല്ലെങ്കിൽ ആക്റ്റീവ് റീജിയനിലെ ആംപ്ലിഫിക്കേഷൻ നടക്കൂ. കാരണം ആംപ്ലിഫിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ് ആക്ച്വലി എന്താണ്? ഒരു ലീനിയർ പ്രോസസ് ആണ്. പക്ഷേ നമ്മൾ ലീനിയർ പ്രോസസ് ആയിട്ടുള്ള ഈ ആംപ്ലിഫിക്കേഷന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ട്രാൻസിസ്റ്റർ എന്താണ്? അതൊരു നോൺ ലീനിയർ ആണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്കിവിടെ ബയാസ് ചെയ്യേണ്ടി വരുന്നത്, അല്ലെങ്കിൽ DC വോൾട്ടേജ് ആഡ് ചെയ്യേണ്ടി വരുന്നത്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഇവിടെ നോക്കുക, ഈ ഒരു ചെറിയ പോർഷൻ മാത്രം ഒന്ന് നോക്കുക. ഇവിടെ നിങ്ങൾ നോക്കുക, ഇത്രയും പോർഷൻ മാത്രം എടുത്തു കഴിഞ്ഞാൽ അത് ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും അല്ലെ? അത് ലീനിയർ ആയിരിക്കും. അപ്പം ആ ഒരു പോർഷനിൽ മാത്രം ഇതിന്റെ ഓപ്പറേഷനെ ഒന്ന് റെസ്ട്രിക്ട് ചെയ്യണം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണം. ഈ ഒരു റീജിയനിൽ മാത്രമായിട്ട് ഈ ഓപ്പറേഷൻ റെസ്ട്രിക്ട് ചെയ്യണം. അപ്പൊ ആക്റ്റീവ് റീജിയനിലായിരിക്കും, ലീനിയർ റീജിയനിലായിരിക്കും. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്വിച്ച് ചെയ്യണമെങ്കിൽ എന്ത് വേണം? സം DC എമൗണ്ട് നമ്മൾ ഇങ്ങോട്ട് ആഡ് ചെയ്യണം. അതിനുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? DC ആഡ് ചെയ്തത്. അപ്പൊ നമ്മൾ ഈ ലീനിയർ റീജിയനിൽ, അതിൽ മിഡിൽ പോയിന്റ് റീജിയനിൽ നമ്മൾ വെക്കുന്നു. അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു ക്യൂ പോയിന്റ്, അവിടെ ഓപ്പറേറ്റിംഗ് പോയിന്റ് നമ്മൾ പറയുന്നതാണ് ക്യൂ പോയിന്റ് നമ്മൾ സെറ്റ് ചെയ്യുന്നു അല്ലെ? ക്യൂ പോയിന്റ് സെറ്റ് ചെയ്യും. അപ്പൊ ക്യൂ പോയിന്റ് സെറ്റ് ചെയ്തിരുന്നത് ഓപ്പറേറ്റിംഗ് പോയിന്റ് സെറ്റ് ചെയ്യാനാണോ ബയാസ് ചെയ്യുന്നത്? അല്ല. ബയാസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്തിനാണ്? ലീനിയർ റീജിയനിൽ, ആക്റ്റീവ് റീജിയനിൽ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ ആക്റ്റീവ് റീജിയൻ അതിന്റെ ഏറ്റവും പ്രോപ്പർ ആയിട്ടുള്ള പോയിന്റ് ആണ് ക്യൂ പോയിന്റ്. അപ്പൊ ആ ക്യൂ പോയിന്റ് കണ്ടുപിടിക്കാനാണ് നമ്മൾ DC ലോഡ് ലൈൻ വരയ്ക്കുന്നത്. ആ ക്യൂ പോയിന്റിൽ നമ്മൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബയാസ് ചെയ്യുന്നത്. അതായത് അതിലേക്ക് എത്തിക്കാൻ നമ്മൾ സം DC ആഡ് ചെയ്യണം. അതാണ് ആക്ച്വലി നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയണം. ബയാസിംഗിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോകുന്നില്ല. പല ടൈപ്പ് ബയാസിംഗ് ഉണ്ട്, നിങ്ങൾ പഠിച്ചിട്ടുണ്ട് കഴിഞ്ഞ മൊഡ്യൂളിൽ. ഫിക്സഡ് ബയാസ് ഉണ്ട്, വോൾട്ടേജ് ഡിവൈഡർ ബയാസ് ഉണ്ട്, അങ്ങനെ പല ബയാസുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബയാസിംഗ് ഏതാണ്? ഏറ്റവും അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള നല്ല ബയാസിംഗ്, ബെസ്റ്റ് ഏതാണ്? BJT-യുടെ കേസിൽ വോൾട്ടേജ് ഡിവൈഡർ ബയാസ് ആണ്. കാരണം ബയാസ് ചെയ്താൽ മാത്രം പോരാ, ബയാസ് സ്റ്റെബിലൈസേഷൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കൂടെ നിങ്ങളവിടെ പഠിച്ചിരുന്നു. ഇപ്പൊ ക്യൂ പോയിന്റ് വൺസ് നിങ്ങൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാലും പിന്നീട് ടെമ്പറേച്ചർ വേരിയേഷൻ കൊണ്ടും അങ്ങനെ പല കാരണങ്ങളാൽ എന്ത് സംഭവിക്കാം? ആ പോയിന്റിൽ നിന്ന് മാറ്റം സംഭവിക്കാം. അപ്പോ
ഒന്നുകിൽ ഇത് ചിലപ്പോൾ സാച്ചുറേഷനിലേക്ക് മൂവ് ചെയ്യാം, സാച്ചുറേഷന്റെ പോയിന്റിലേക്ക് മൂവ് ചെയ്യാം, അല്ലെങ്കിൽ കട്ട് ഓഫിലേക്ക് മൂവ് ചെയ്യാം. അപ്പൊ സാച്ചുറേഷന്റെ അടുത്തേക്ക് ഒന്ന് ഓപ്പറേറ്റിംഗ് പോയിന്റ് ജസ്റ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആംപ്ലിഫൈഡ് ഔട്ട്പുട്ടിന്റെ പോസിറ്റീവ് ആ സൈക്കിൾ ചിലപ്പോൾ ക്ലിപ്പ് ചെയ്തിട്ടായിരിക്കും കിട്ടുക. അല്ല, ഓപ്പറേറ്റിംഗ് പോയിന്റ് ഇത്തിരി നമ്മുടെ കട്ട് ഓഫിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ത് കിട്ടും, നമുക്ക് പോസിറ്റീവ് ഹാഫ് സൈക്കിളിന് കുഴപ്പമുണ്ടാവില്ല, പക്ഷെ നെഗറ്റീവ് ഹാഫ് സൈക്കിളിൽ ക്ലിപ്പ് ചെയ്തിട്ട് നമുക്ക് കിട്ടും. എന്ന് വെച്ചാൽ ദർ ഷുഡ് ബി എ ഡിസ്റ്റോർഷൻ. ഡിസ്റ്റോർഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡീവിയേഷൻ ഫ്രം ദ ഡീവിയേഷൻ ഓഫ് ഔട്ട്പുട്ട് ഫ്രം ഇൻപുട്ട്. അപ്പൊ നമുക്ക് കിട്ടേണ്ട സിഗ്നലിന്റെ ഷേപ്പിൽ നിന്ന് മാറ്റം ഉണ്ടായി, ഡിസ്റ്റോർഷൻ ഉണ്ടായി. അപ്പൊ അങ്ങനെയൊന്നും ഇല്ലാണ്ട് പ്രോപ്പർ ആയിട്ട് ആംപ്ലിഫിക്കേഷൻ നടത്തണമെങ്കിൽ ആ ക്യൂ പോയിന്റിനെ സ്റ്റേബിൾ ആയിട്ട് നിർത്തണം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ സ്റ്റെബിലൈസേഷൻ ചെയ്യണം. അതിന് ഏറ്റവും സ്റ്റെബിലിറ്റി ഫാക്ടർ നിങ്ങൾ അത് മെഷർ ചെയ്യാനുള്ള ഒരു പാരാമീറ്റർ ആയിട്ടാണ് നമ്മൾ എന്ത് പറയാം, സ്റ്റെബിലിറ്റി ഫാക്ടർ പറയാം. അത് നിങ്ങൾ ഡിറൈവ് ചെയ്ത് ഓരോ ബയാസിങ്ങിന്റെയും ബയാസിങ് ഇക്വേഷൻ സ്റ്റെബിലിറ്റി ഫാക്ടർ ഒക്കെ നമ്മൾ ഡിറൈവ് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ മൊഡ്യൂൾ, അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പൊ ഏറ്റവും നല്ല സ്റ്റെബിലിറ്റി ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ലോവസ്റ്റ് വാല്യൂ കിട്ടുന്നതാണ്. അത് കിട്ടിയത് നമുക്ക് ഏതിനാണ്? വോൾട്ടേജ് ഡിവൈഡർ ബയാസിങ്ങിനാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ എന്ത് ചെയ്യുന്നു? വോൾട്ടേജ് ഡിവൈഡർ ബയാസിംഗ് ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ. പിന്നെ കോമൺ എമിറ്റർ എന്ന് പറയാൻ കാരണം എന്താ? കോമൺ എമിറ്റർ എന്ന് പറയുമ്പോൾ ഇവിടെ എമിറ്റർ കോമൺ ആയിട്ട് വെക്കണോ അല്ലെ? എന്തിനാ അങ്ങനെ വെക്കുന്നത്? നമുക്കറിയാം, ഒരു സിസ്റ്റം എടുത്തിട്ട് ആ സിസ്റ്റത്തിലേക്ക് ഒരു ഇൻപുട്ട് കൊടുക്കണമെങ്കിൽ എന്ത് വേണം? 2 ടെർമിനൽ വേണം. ഔട്ട്പുട്ട് എടുക്കണമെങ്കിൽ എന്ത് വേണം? 2 ടെർമിനൽ വേണം. അപ്പൊ ടോട്ടൽ എത്ര ടെർമിനൽ വേണം? 4 ടെർമിനൽ വേണം. പക്ഷെ ട്രാൻസിസ്റ്ററിന് എത്ര ടെർമിനലേ ഉള്ളൂ? 3 ടെർമിനലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ടെർമിനൽ കോമൺ ആയിട്ട് എടുക്കേണ്ടി വരും. അപ്പൊ ബേസിലാണ് ഇൻപുട്ട് കൊടുക്കുന്നത്, കലക്ടറിലാണ് ഔട്ട്പുട്ട് എടുക്കുന്നത്. എമിറ്റർ എന്ത് ചെയ്തു? കോമൺ ആയിട്ട് രണ്ടിലും വെച്ചു. അപ്പൊ കോമൺ എമിറ്റർ കോൺഫിഗറേഷൻ ആയി. അതുപോലെ കോമൺ ബേസ് ഉണ്ട്, കോമൺ കലക്ടർ ഉണ്ട്. പക്ഷെ നമ്മൾ ഫസ്റ്റ് ഇയറിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്? ഫസ്റ്റ് ഇയറിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കോമൺ എമിറ്റർ ആണ് വോൾട്ടേജ് ആംപ്ലിഫിക്കേഷൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ കോമൺ എമിറ്റർ ആംപ്ലിഫയർ യൂസ് ചെയ്യുന്നു. ഓക്കെ. അതിന്റെ ഇമ്പിഡൻസും അതിന്റെ ഇൻപുട്ട് ഇമ്പിഡൻസും ഔട്ട്പുട്ട് ഇമ്പിഡൻസും ഗെയിനും കാര്യങ്ങളൊക്കെ നമ്മൾ കമ്പയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇനി നമ്മൾ RC കപ്പിൾഡ് ആംപ്ലിഫയർ കോമൺ എമിറ്റർ ആംപ്ലിഫയറിന്റെ അതിന്റെ പിന്നെ ഡയഗ്രത്തിലേക്ക് പോവുകയാണ്. അതിന്റെ ഡയഗ്രാം നമ്മൾ ബൈഹാർട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു എന്ത് ബയാസിംഗ് ആ യൂസ് ചെയ്യുന്നതെന്ന്. എന്ത് ബയാസിംഗ് ആ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം എന്ത് ബയാസിംഗ് ആണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞത് ഏതാണ്? വോൾട്ടേജ് ഡിവൈഡർ ബയാസിംഗ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരു ട്രാൻസിസ്റ്റർ വരയ്ക്കുന്നു. ആ ട്രാൻസിസ്റ്റർ നമ്മൾ വോൾട്ടേജ് ഡിവൈഡർ ബയാസിംഗിൽ നമ്മൾ വരയ്ക്കുന്നു. ഓക്കെ. വോൾട്ടേജ് ഡിവൈഡർ ബയാസിംഗിൽ നമ്മൾ ഒരു ട്രാൻസിസ്റ്റർ വരയ്ക്കാം. വോൾട്ടേജ് ഡിവൈഡർ ബയാസിംഗ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. വോൾട്ടേജ് ഡിവൈഡർ അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ ഡിവൈഡർ എന്ന് നമ്മൾ പറയും. ആ പൊട്ടൻഷ്യൽ ഡിവൈഡർ ബയാസിംഗില് പൊട്ടൻഷ്യൽ ഡിവൈഡർ നെറ്റ്വർക്ക് ആണ് ഈ R1 R2 എന്ന് പറയുന്ന കാര്യം. ഈ R1ഉം R2ന്റെയും പണിയതാണ്. R1ഉം R2ഉം ഈ പ്ലസ് VCC എന്ന് പറയുന്ന ഒരു DC സപ്ലൈയും കൂടെ കൂടിയിട്ടാണ് വോൾട്ടേജ് ഡിവൈഡർ ബയാസിംഗ് അവിടെ ഉണ്ടാകുന്നത്. പിന്നെ ഇവിടെ നമുക്ക് എന്തുണ്ട്? ഒരു എമിറ്റർ റെസിസ്റ്റൻസ് ഉണ്ട്, ഇവിടെ നമുക്കൊരു കലക്ടർ റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ബയാസിംഗുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണ്. ഇനി ഇതിന് ആംപ്ലിഫയർ ആയിട്ട് വരണമെങ്കിൽ ഇതിലേക്ക് നമുക്ക് എന്ത് വേണം? എക്സ്ട്രാ ഇതിലേക്ക് ഇൻപുട്ട് കൊടുക്കണ്ടേ? ആംപ്ലിഫൈ ചെയ്യേണ്ട ഇൻപുട്ട് കൊടുക്കണ്ടേ? അപ്പൊ ആംപ്ലിഫൈ ചെയ്യേണ്ട ഇൻപുട്ട് കൊടുക്കണം. അപ്പൊ ഇൻപുട്ട് അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റില്ല. അതെന്താന്ന് ഞാൻ പറയാം. അപ്പൊ നമ്മളിവിടെ ഒരു കപ്പാസിറ്റർ ത്രൂ ആണ്, നമ്മൾ AC ഇൻപുട്ട് ആണല്ലോ നമുക്ക് ആംപ്ലിഫൈ ചെയ്യണ്ടേ. ആ AC സിഗ്നൽ നമ്മൾ കൊടുത്തു ഇവിടെ. ഓക്കെ. അപ്പൊ ഇവിടെ നമ്മൾ ബേസിലുള്ള കപ്പാസിറ്റർ ആയതുകൊണ്ട് ഞാൻ CB എന്ന് എടുക്കുന്നു. അല്ലെങ്കിൽ കപ്ലിംഗ് കപ്പാസിറ്റർ 1 C1 എന്ന് എടുക്കാം, അല്ലെങ്കിൽ CC1 എന്ന് എടുക്കാം. അങ്ങനെ പലതും എടുക്കാം. പല പുസ്തകങ്ങളും പലതായിരിക്കും. കലക്ടർ കപ്ലിംഗ് കപ്പാസിറ്റർ ആയതുകൊണ്ട് ഞാൻ അവിടെ CC എന്ന് എഴുതുന്നു. കലക്ടർ എന്നാണല്ലോ നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്നത്. അപ്പൊ ഔട്ട്പുട്ട് എടുക്കാൻ ഒരു ലോഡ് വേണം. ആ ലോഡ് ഇവിടെ നമ്മൾ കണക്ട് ചെയ്തു. ആ ലോഡിന് അക്രോസ് ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഔട്ട്പുട്ട് വോൾട്ടേജ് എടുക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ ഒരു ബൈപ്പാസ് കപ്പാസിറ്ററും കൂടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് എന്തിനാണെന്നുള്ളതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയും. ഓക്കെ. അപ്പൊ ഈ കോമൺ എമിറ്റർ ആംപ്ലിഫയറിന്റെ സർക്യൂട്ട് നമ്മൾ വരയ്ക്കും. അപ്പൊ ഈ കോമൺ എമിറ്റർ ഞാൻ പറഞ്ഞു ഇതെന്തായിരുന്നാലും എക്സാമിന് ഉണ്ടായിരിക്കും. മിനിമം ഒരു 7 മാർക്കോ 10 മാർക്കോ ഒക്കെ ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മാത്രമല്ല നമ്മൾ ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോ എപ്പോഴും നമുക്ക് കോമൺ എമിറ്റർ ആംപ്ലിഫയർ ചെയ്യാൻ പറഞ്ഞാൽ അതിന്റെ ബേസിക്സ് അതിന്റെ സർക്യൂട്ട് നമുക്ക് സ്വന്തമായിട്ട് അങ്ങ് കാണാതെ വരയ്ക്കാൻ പറയണം, അറിയണം. അത് ബൈഹാർട്ട് ചെയ്യാണ്ട് നമ്മളിപ്പോ ബയാസിങ്ങും കാര്യങ്ങളൊക്കെ മൈൻഡിലുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. എപ്പോഴും ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടത്? എക്സാമിന് നമ്മൾ പേപ്പർ നോക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള വാല്യൂഷൻ സ്കീം ഉണ്ടായിരിക്കും. ആ സ്കീമിൽ കൃത്യമായ പോയിന്റ്സുകൾ പറയും. അതുകൊണ്ടാണ് ഇപ്പൊ ലേണിസോയിലാണെങ്കിൽ ഉള്ള ഫാക്കൽറ്റീസ് എന്നൊക്കെ പറഞ്ഞാൽ ഈ ഒരു രീതിയിൽ പേപ്പർ വാല്യൂഷനിലും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പ്രിപ്പറേഷനിലും ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്ന വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള എഞ്ചിനീയറിംഗ് കോളേജ് ഫാക്കൽറ്റീസ് ആണ്.
അപ്പൊ അവർക്ക് കൃത്യമായ ധാരണയുണ്ട് എങ്ങനെ എഴുതിയാലാണ് പാസ് ആവാൻ പറ്റുക, എങ്ങനെ എഴുതിയാലാണ് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക. സോ അതുകൊണ്ട് പറയാണ്, നമുക്കൊരു ക്വസ്റ്റ്യൻ എഴുതുമ്പോൾ ആദ്യം അതിൽ പേപ്പർ നോക്കുമ്പോൾ എന്തെങ്കിലും എഴുതി വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഇവിടെ എന്ത് വേണം, സർക്യൂട്ട് ഡയഗ്രത്തിന് ഇത്ര മാർക്ക് എന്നുണ്ടാവും. സർക്യൂട്ട് ഡയഗ്രം നമ്മൾ വരക്കാതുണ്ടെങ്കിൽ വൃത്തിയായി വരച്ചാൽ ഇത്ര മാർക്ക് കിട്ടും. രണ്ടാമത് ആ സർക്യൂട്ടിന്റെ ഒരു ഡിസ്ക്രിപ്ഷൻ ആണ് നമുക്ക് വേണ്ടത്, അല്ലെങ്കിൽ ഇതിലുള്ള കോമ്പോണൻസ് ഒക്കെ എങ്ങനെയാണ് കണക്ട് ചെയ്തത്, എന്താണ് ഇതിന്റെയൊക്കെ റെലവൻസ്, അതാണ് നമ്മൾ അടുത്തതായിട്ട് എടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ പറയുന്ന VCC എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? VCC എന്ന് പറയുന്നത് DC സപ്ലൈ ആണ് അല്ലെ, DC സപ്ലൈ ആണ്. അത് എന്തിനു വേണ്ടിയിട്ടാ? അതിന്റെ മെയിൻ ഫംഗ്ഷൻ എന്താ? ഈ DC സപ്ലൈയുടെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ബയാസിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ, ബയാസിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഇത് കൊടുക്കുന്നത് എന്താണ്? ആക്ച്വലി ബയാസിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. ഓക്കെ, ശരി. അപ്പൊ ഈ DC സപ്ലൈയുടെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ആക്ച്വലി ബയാസിങ് ആണ്. ഒരു മിനിറ്റ്. സ്ക്രീൻ ഷെയറിംഗ് ലിസ്റ്റ് പോയിട്ടുണ്ട്, ഒരു മിനിറ്റ്. ഓക്കെ, അപ്പൊ VCC എന്ന് പറയുന്ന DC സപ്ലൈ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? അതെന്തിനു വേണ്ടിയിട്ടാണ്? അത് ബയാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലെ DC കൊടുക്കുന്നത്. നമ്മൾ ആംപ്ലിഫൈ ചെയ്യുന്നത് ആക്ച്വലി എന്താണ്? AC ആണ്. പക്ഷെ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന DC എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അത് ബയാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ശരി, അപ്പോ ഒരു മിനിറ്റ്. ഓക്കെ ആണല്ലോ, ശരി. അപ്പം DC സപ്ലൈയുടെ മെയിൻ പർപ്പസ് എന്താണെന്ന് ചോദിച്ചാൽ അതെന്താണ്? ബയാസ്. പിന്നെ നമുക്ക് എന്താ ഉള്ളത്? R1 DC സപ്ലൈയും R1ഉം R2ഉം കൂടെ കൂടിയിട്ട്, ഇത് മൂന്നും കൂടെ കൂടിയിട്ടാണ് നമ്മുടെ വോൾട്ടേജ് ഡിവൈഡർ ബയാസ്. ഓക്കെ, അപ്പൊ അതിനെപ്പറ്റി നിങ്ങൾക്ക് എഴുതാം, അത് ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല. വോൾട്ടേജ് ബയാസിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ തെവനിൻസ് ഒക്കെ വെച്ചിട്ട് കഴിഞ്ഞ മൊഡ്യൂളിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. തെവനിൻ സർക്യൂട്ട് ഒക്കെ വെച്ച് അനലൈസ് ചെയ്ത് അതിനെ നമ്മൾ സ്റ്റെബിലിറ്റി ഫാക്ടർ ഒക്കെ കണ്ടുപിടിച്ച് അതിന്റെ ബയാസിങ് ഇക്വേഷൻ ഒക്കെ കണ്ടുപിടിച്ച് ചെയ്തതാണ്. അപ്പൊ ഇതിന്റെ ഇത്രയും കമ്പോണൻസിന്റെ പർപ്പസ് എന്താണ്? ബയാസിംഗ് ആണ്. എന്തിനാണ് ബയാസ് ചെയ്യുന്ന കാര്യങ്ങൾ പറഞ്ഞു. അതിന് ക്യൂ പോയിന്റിൽ, ആക്റ്റീവ് പോയിന്റിൽ, ആക്റ്റീവ് റീജിയനിൽ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ബയാസ് ചെയ്താൽ മാത്രം പോരാ, എന്തുകൂടെ വേണം? ബയാസ് സ്റ്റെബിലൈസേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. REയുടെ പർപ്പസ് എന്ന് പറയുന്നത് എന്താണ്? ബയാസ് സ്റ്റെബിലൈസേഷൻ ആണ്. അത് നിങ്ങൾ നേരത്തെ പ്രീവിയസ് മൊഡ്യൂളിൽ പഠിച്ചിട്ടുണ്ട്. കാരണം ഈ RE വെച്ചിരിക്കുന്നത് ബയാസ് സ്റ്റെബിലൈസേഷൻ ആണ്. അവിടെ ഒരു ഇഷ്യൂ നിങ്ങൾ പഠിച്ചിരുന്നു, തെർമൽ റണ്ണവേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇഷ്യൂ. ഓക്കെ, തെർമൽ റണ്ണവേ എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ കൂടുന്ന സമയത്ത് മൈനോറിറ്റി കാരിയേഴ്സിന്റെ ജനറേഷൻ കൂടും. നമുക്കറിയാലോ, മൈനോറിറ്റി കാരിയറിന്റെ ജനറേഷൻ കൂടിക്കഴിഞ്ഞാൽ മൈനോറിറ്റി കാരിയേഴ്സ് കൊണ്ടുള്ള കറണ്ട് കൂടും. ആ കറണ്ട് കൂടിക്കഴിഞ്ഞാൽ ഓവറോൾ കലക്ടർ കറണ്ട് കൂടും. കലക്ടർ കറണ്ട് കൂടിക്കഴിഞ്ഞാൽ കലക്ടർ കറണ്ട് IC സ്ക്വയർ ഇൻറ്റു RC, അവിടുത്തെ ഹീറ്റിംഗ് എഫക്റ്റ് കൂടും. അങ്ങനെ ഹീറ്റിംഗ് എഫക്റ്റ് കൂടിക്കഴിഞ്ഞാൽ വീണ്ടും ടെമ്പറേച്ചർ കൂടും. ഇത് സൈക്ലിക്കലി നടന്നു കഴിഞ്ഞാൽ അവസാനം ട്രാൻസിസ്റ്റർ ബേൺ ചെയ്തു പോകുന്ന എഫക്റ്റിനെയാണ് തെർമൽ റണ്ണവേ എന്ന് പറയുന്നത്. എന്നാൽ ഈ RE എന്ന് പറയുന്ന എമിറ്റർ റെസിസ്റ്റൻസ്, നിങ്ങൾ നേരത്തെ ഈ ബയാസിങ് ചെയ്തെടുത്ത് IB എന്ന് പറയുന്ന ഒരു ബേസ് കറണ്ടിന്റെ ഇക്വേഷൻ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ബേസ് കറണ്ടിന്റെ ഇക്വേഷനിൽ നിങ്ങളെ കയ്യിൽ ഉണ്ടായിരുന്നു അല്ലെ, VThevenin മൈനസ് IE ഡിവൈഡഡ് ബൈ RThevenin ഇക്വേഷൻ അല്ലെ, RThevenin പ്ലസ് RE എന്നൊക്കെ പറഞ്ഞ ഇക്വേഷൻ നിങ്ങൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ, ഞാൻ പറയുന്നത് IE അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു IC ആണ്. ആ ഇക്വേഷൻ നിങ്ങൾ എടുത്തു വെക്കുക, ഞാൻ അതിലേക്ക് പോകുന്നില്ല. IE അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു എന്താണ്? IC ആണ്. അപ്പൊ ആ ഇക്വേഷനിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ, ഇവിടെ എന്ത് സംഭവിക്കുന്ന വെച്ചാൽ, നിങ്ങളുടെ IC ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് ഈ ടേം കോൺസ്റ്റന്റ് ആണ്. ഇവിടെ ഡിനോമിനേറ്ററും കോൺസ്റ്റന്റ് ആണ്, ഇതും കോൺസ്റ്റന്റ് ആണ്. ആകെ വേരിയബിൾ ഈ ടേം മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ കോൺസ്റ്റന്റ് മൈനസ് ചെയ്യുന്ന IC ഇൻക്രീസ് ചെയ്യുന്നതുകൊണ്ട് ഈ മൈനസ് ചെയ്യുന്ന ടേം ഇൻക്രീസ് ചെയ്യും. എന്ന് വെച്ചാൽ ഓവറോൾ വാല്യൂ എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും.
അപ്പൊ എന്ത് സംഭവിക്കും? IC ഡിക്രീസ് ചെയ്യുമ്പോൾ അതിനെ കൗണ്ടർ ബാലൻസ് ചെയ്തുകൊണ്ട് IB ഡിക്രീസ് ചെയ്യും. അതായത് ഇവിടെ എന്ത് സംഭവിക്കും? IC ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് IB എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും. IB ഡിക്രീസ് ചെയ്ത് എന്താ സംഭവിക്കുക? കാരണം IC ഈക്വൽ ടു എന്താണ്? ബീറ്റ IB ആണ്. IB കുറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് IC കുറയും. അപ്പൊ ദാറ്റ് ഇൻ ടേൺ എന്ത് സംഭവിക്കും? ICയെ കുറയാൻ കാരണമാകും. അപ്പൊ ഈ ICയുടെ ഇൻക്രീസ് കൗണ്ടർ ബാലൻസ് ചെയ്യുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു തെർമൽ റണ്ണവേയിലേക്ക് പോവാണ്ട് സ്റ്റേബിൾ ആക്കി ഇതിനെ നിർത്തും. മാത്രമല്ല സ്റ്റെബിലിറ്റി ഫാക്ടറിന്റെ ഇക്വേഷൻ നിങ്ങൾ നോക്കിയാൽ മതി. അവിടെ REയുടെ വാല്യൂ ഒന്ന് പരമാവധി ഇൻക്രീസ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ ഡിനോമിനേറ്ററിന്റെ വാല്യൂ കൂടുമ്പോൾ ഓവറോൾ വാല്യൂ ന്യൂമറേറ്ററിന്റെ ഡിനോമിനേറ്റർ കൂടുമ്പോൾ അതിന്റെ ഇക്വേഷൻ നോക്കിയാൽ മതി. നേരത്തെ നമ്മൾ എഴുതിയിട്ടുള്ളതാ അല്ലേ? അപ്പൊ RE കൂടുന്നതിനനുസരിച്ച് സ്റ്റെബിലിറ്റി ഫാക്ടർ യൂണിറ്റിലേക്ക് വരും. അപ്പോ എല്ലാം കൊണ്ടും REയുടെ പർപ്പസ് എന്താണ്? ബയാസ് സ്റ്റെബിലൈസേഷൻ ആണ്. പിന്നെ RC എന്തിനാണ്? നമുക്കിപ്പോ ഒരു സിംഗിൾ സ്റ്റേജ് ആംപ്ലിഫയർ മതിയാവില്ല. അപ്പൊ മൾട്ടി സ്റ്റേജ് വേണ്ടി വരും, നമ്മൾ അടുത്ത സ്റ്റേജ് കൊടുക്കേണ്ടി വരും. അപ്പൊ നമ്മൾ ഈ സ്റ്റേജിന് അടുത്ത സ്റ്റേജിലേക്ക് കപ്പിൾ ചെയ്യുന്നത് ഈ RC നെറ്റ്വർക്ക് വഴിയാണ്. അതുകൊണ്ടാണ് നമ്മൾ RC കപ്പിൾഡ് ആംപ്ലിഫയർ എന്ന് പറയുന്നത്. ഇവിടെ കലക്ടറിൽ നമുക്ക് ലോഡ് റെസിസ്റ്റൻസ് ആയിട്ട് നമ്മൾ RC നമ്മൾ എടുക്കുന്നു. ഈ RC കപ്പിൾഡ് എന്ന് പറയുന്ന ഈ Rഉം ഈ Cയും കൂടെയാണ്. അത് നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ ഇപ്പൊ നമുക്കറിയാം, ഒരു ആംപ്ലിഫയർ 10 ഗെയിൻ എന്ന് വിചാരിക്കുക. ഇതിനും 10 ആണെങ്കിൽ ഇവിടെ നിങ്ങൾ 1 വോൾട്ട് കൊടുത്താൽ ഇവിടെ 10 വരും, ഇവിടെ വരുമ്പോൾ 100 ആവും. എന്നുവെച്ചാൽ ഓവറോൾ ഗെയിൻ എന്തായി? ഇതിന്റെ പ്രൊഡക്റ്റ് ആയി അല്ലേ? അപ്പൊ ഓവറോൾ ഗെയിന് അപ്പൊ നമുക്ക് എത്ര ഗെയിൻ കൂടുതൽ വേണോ അതനുസരിച്ച് ഇങ്ങനെ കാസ്കേഡ് ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ ഇതിന്റെ സ്റ്റേജ് എടുത്ത് അടുത്തേക്ക് കപ്പിൾ ചെയ്യുന്നത്, അതുകൊണ്ടാണ് RC കപ്പിൾഡ് എന്ന് പറഞ്ഞത്. അത് ഞാൻ ഇവിടെ പറയാൻ മറന്നുപോയത്. അപ്പൊ ഇനി ഈ കമ്പോണൻസ് എല്ലാം പറഞ്ഞു, റെസിസ്റ്റർ കമ്പോണൻസിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. നെക്സ്റ്റ് നമുക്ക് പറയാനുള്ളത് കപ്പാസിറ്ററുകൾ ഉണ്ട്. ഈ CB ഉണ്ട്, CC ഉണ്ട്, അതുപോലെ തന്നെ എന്തുണ്ട്? CE ഉണ്ട് അല്ലെ? അപ്പൊ ഞാൻ പറഞ്ഞു AC ഇൻപുട്ടിനെയാണ് നമ്മൾ ആംപ്ലിഫൈ ചെയ്യേണ്ടത്. അപ്പൊ അതിനെ ആംപ്ലിഫൈ ചെയ്യാനാണ് നമ്മൾ AC ഇവിടെ ഇൻപുട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോ കപ്പാസിറ്ററിന് ഒരു സ്വഭാവം ഉണ്ട്, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. കപ്പാസിറ്റീവ് റിയാക്ടൻസ് എന്താണ്? ടോപ്പാസ് ഫിൽറ്ററിന്റെ അവിടെയൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. കപ്പാസിറ്റർ റിയാക്ടൻസും ഫ്രീക്വൻസിയും ഇൻവേഴ്സ് റിലേഷൻ ആണ്. DC-യെ സംബന്ധിച്ചിടത്തോളം ഫ്രീക്വൻസി 0 ആണെങ്കിൽ കപ്പാസിറ്റർ റിയാക്ടൻസ് വളരെ കൂടുതലാണ്, ഇൻഫിനിറ്റി ആണ്. അപ്പൊ എന്താവും? ഓപ്പൺ സർക്യൂട്ട് ആയിരിക്കും. DC-യുടെ കേസിൽ നിന്ന് DC ഒരിക്കലും കപ്പാസിറ്റർ കടത്തി വിടൂല. എന്നാൽ AC-യെ എന്ത് ചെയ്യും? കപ്പാസിറ്റർ അലോ ചെയ്യും. ഓക്കെ, അപ്പൊ AC-യെ മാത്രം ഇങ്ങോട്ട് കടത്തി വിടാൻ വേണ്ടിയിട്ടാണ്, DC-യെ ബ്ലോക്ക് ചെയ്യാൻ, അങ്ങനെ ഇത് കപ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കപ്പാസിറ്റർ വെച്ചിട്ടുള്ളത്. അതിന്റെ പർപ്പസ് അതാണ്. ഓക്കെ, അതുപോലെ ഔട്ട്പുട്ടിലും DC കമ്പോണന്റ് ഒക്കെ ഉണ്ടാവാം. നമുക്ക് എന്താ വേണ്ടത്? AC ആയിട്ടുള്ള ആംപ്ലിഫൈഡ് AC ഔട്ട്പുട്ട് ആണ് വേണ്ടത്. അപ്പൊ ഔട്ട്പുട്ടിലേക്ക് നമുക്ക് AC-യെ മാത്രം കടത്തി വിടാനാണ് ഈ കപ്പാസിറ്ററിനോട് വെച്ചിരിക്കുന്നത്. അപ്പൊ CB അതേപോലെ തന്നെ CC എന്ന് പറയുന്ന കപ്ലിംഗ് കപ്പാസിറ്റേഴ്സിന്റെ പർപ്പസ് എന്താണ്? അതാണ് പിന്നീട് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ അത് ക്ലിയർ ആയിട്ടുണ്ടാവും അല്ലേ? ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എപ്പോഴും വൈവയിലാണെങ്കിലും ഇന്റർവ്യൂവിനാണെങ്കിലും കോംപ്രഹെൻസീവ് പോലുള്ള കാര്യമൊക്കെ നമുക്ക് പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ പലർക്കും പറയാൻ പറ്റാത്ത ഒരു കാര്യമാണ് എന്തിനാണ് ബൈപ്പാസ്. ഈ ബൈപ്പാസ് കപ്പാസിറ്ററിന്റെ പർപ്പസ് എന്താണ്? വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്തിനാണ് ബൈപ്പാസ്? സാധാരണ നമ്മൾ എന്തിനാ ബൈപ്പാസ് കൊടുക്കുന്നത്? റോഡിൽ നമ്മൾ ബൈപ്പാസ് ഉണ്ടാവും അല്ലെ? ഒരു നല്ല ട്രാഫിക് ഉള്ള റോഡിന് ട്രാഫിക് കുറക്കെ ഇപ്പുറത്തൊരു ബൈപ്പാസ് ഉണ്ടാകും. ഹാർട്ട് സർജറി ബൈപ്പാസ് നമ്മൾ ചെയ്യും. ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഇപ്പുറത്തൂടെ ഒരു ബൈപ്പാസ് പാത്ത്, ബ്ലഡിന് പോകാൻ ഒരു പാത്ത് ഉണ്ടാകും. ഇതെല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ. ഇവിടെ എന്താ വിഷയം എന്ന് വെച്ചാൽ, ഇവിടെ നേരത്തെ പറഞ്ഞ ഒരു ഇഷ്യൂ ഉണ്ട്. ആ ഇഷ്യൂ മനസ്സിലായെങ്കിലാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റും. എന്താ വിഷയം എന്ന് വെച്ചാൽ, RE എന്ന് പറയുന്ന ഈ റെസിസ്റ്റൻസിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, കാരണം ഇത് ബയാസ് സ്റ്റെബിലൈസേഷന്റെ തെർമൽ റണ്ണവേയിലേക്ക് ഒഴിവാക്കി നല്ല സ്റ്റെബിലിറ്റി കൊടുക്കാൻ RE വേണം. പക്ഷേ ഈ RE ഇങ്ങനെ ഉണ്ടായാൽ ഇതിലൂടെ കറണ്ട് ഫ്ലോ ചെയ്യുന്ന സമയത്ത് IE × RE ഡ്രോപ്പ് ഉണ്ടാവുകയും ടോട്ടൽ ഇവിടുന്ന് എടുക്കുന്ന വോൾട്ടേജിൽ ഈ ഡ്രോപ്പ് നഷ്ടമാവുകയും അപ്പൊ ഔട്ട്പുട്ട് കുറയുകയും ചെയ്യും. അങ്ങനെ ഔട്ട്പുട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ ഗെയിന് കുറയും അല്ലേ? അപ്പൊ ഇവിടെ ഈ RE ഡ്രോപ്പ് നമുക്കൊരു ഇഷ്യൂ ആണ്. പക്ഷെ അത് വിചാരിച്ച് RE ഒഴിവാക്കാൻ പറ്റുമോ? അത് പറ്റൂല. കാരണം RE നമുക്ക് എന്തിനു വേണം? ബയാസ് സ്റ്റെബിലൈസേഷന് വളരെ വളരെ എസെൻഷ്യൽ ആണ്. അപ്പൊ ഈ കറുത്ത കളറിൽ കാണിച്ച DC പെർസ്പെക്റ്റീവിലുള്ള കാര്യത്തിൽ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്നാൽ നമുക്ക് ഔട്ട്പുട്ടിലേക്ക് വരുമ്പോൾ അതിന് ഈ ഒരു കുറവും ഈ ഇഷ്യൂ ഉണ്ടാവാനും പാടില്ല. അവിടെയാണ് നമ്മൾ ലോജിക് അപ്ലൈ ചെയ്യേണ്ടത്. ഈ നമുക്ക് കിട്ടേണ്ട ഔട്ട്പുട്ട് എന്ന് പറയുന്നത് AC സിഗ്നൽ ആണ് അല്ലേ? AC സിഗ്നൽ ആണ്. AC സിഗ്നലിനെ സംബന്ധിച്ചിടത്തോളം AC സിഗ്നല് വരുന്ന സമയത്ത് എന്ത് സംഭവിക്കും എന്നാണ് നമ്മൾ നോക്കുന്നത്. AC വരുന്ന സമയത്ത് എന്ത് ചെയ്യും? ഇവിടെ വരെ എത്തിക്കഴിഞ്ഞാൽ 2 പാത്തുണ്ട്. ഒരു റെസിസ്റ്റൻസ് ഉള്ള പാത്തുണ്ട്, ഇപ്പുറത്തെ കപ്പാസിറ്റർ പാത്തുണ്ട്. എതിലൂടെ പോവാ? എളുപ്പമുള്ള വഴിയിലൂടെ പോവുള്ളൂ. കപ്പാസിറ്റർ വഴി ഇങ്ങോട്ട് ബൈപ്പാസ് ചെയ്തങ്ങ് പോവും.
അപ്പൊ എ സി വരുന്ന സമയത്ത് ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ എ സി വോൾട്ടേജ് ഡ്രോപ്പ് ഉണ്ടാവില്ല. നമുക്ക് വേണ്ടത് ഔട്ട്പുട്ടാണ്. അപ്പൊ ആ ഔട്ട്പുട്ടിൽ നേരത്തെ പറഞ്ഞ നഷ്ടം ഉണ്ടാവില്ല, അതുകൊണ്ട് കുറവുണ്ടാവില്ല. അപ്പൊ എ സി നമ്മുടെ ആംപ്ലിഫൈഡ് ഔട്ട്പുട്ടിന് യാതൊരു പ്രശ്നവും സംഭവിക്കില്ല. എന്നാൽ ബയാസിംഗ് എന്ന് പറയുന്നത് എന്താണ്? ഡി സി പെർസ്പെക്റ്റീവിലാണ്. ഡി സി പെർസ്പെക്റ്റീവിൽ കപ്പാസിറ്ററിന് എഫക്ട് ഇല്ല, കാരണം കപ്പാസിറ്റർ എന്താണ്? ഓപ്പൺ സർക്യൂട്ട് ആണ്. മനസ്സിലായോ? അപ്പൊ അതിന് എഫക്ട് ഇല്ല. അപ്പൊ നമുക്ക് RE അവിടെ ഉണ്ടാകും. അപ്പൊ REയുടെ എഫക്ട് അവിടെ വരും. അപ്പൊ ബയാസിംഗ് പെർസ്പെക്റ്റീവിൽ നമുക്ക് RE വേണം. അതായത് സിംപ്ലി പറയുകയാണെങ്കിൽ REയുടെ കൊണ്ടുള്ള ഉപകാരം എടുക്കുകയും വേണം, REനെ കൊണ്ടുള്ള ഉപദ്രവം ഒഴിവാക്കുകയും വേണം. അപ്പൊ REനെ കൊണ്ടുള്ള ഉപകാരം എടുക്കാൻ വേണ്ടിയിട്ട് REനെ കൊണ്ടുള്ള ഉപദ്രവം ഒഴിവാക്കാൻ വേണ്ടി ഒരു ബൈപ്പാസ് കൊടുത്തതാണ്. അപ്പൊ എ സി വരുമ്പോഴാണ് അതിന്റെ ഇഷ്യൂ ഉള്ളത്, അതങ്ങ് ബൈപ്പാസ് ചെയ്ത് പോകും, അതുകൊണ്ട് പ്രശ്നമില്ല. ഡി സിയിൽ നമുക്കത് ആവശ്യമുണ്ട്. അപ്പൊ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബൈപ്പാസ് കപ്പാസിറ്റർ കൊടുക്കുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ പറയുന്ന ബൈപ്പാസ് കപ്പാസിറ്റർ. അപ്പൊ ബൈപ്പാസ് കപ്പാസിറ്ററിന്റെ ഫംഗ്ഷൻ എന്താണ് എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ. പിന്നെ ലോഡാണ്. ലോഡ് എന്തിനാണ്? ഔട്ട്പുട്ടിന്. ലോഡ് റെസിസ്റ്ററാണ്, ലോഡിന് അക്രോസ് ആണ് നമ്മൾ എന്ത് ചെയ്യുക? ഔട്ട്പുട്ട് എടുക്കുക. അത്രയേ ഉള്ളൂ. അതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു സർക്യൂട്ട് ഡയഗ്രത്തിന് എത്ര മാർക്ക്, പിന്നെ ഈ എക്സ്പ്ലനേഷൻ ആണ്, അഥവാ റെലവൻസ് ഓഫ് ഈച്ച് സർക്യൂട്ട് എലമെന്റ്സ്, ഈച്ച് കമ്പോണൻസ്. നമ്മുടെ സിലബസിൽ തന്നെ പ്രത്യേകം അങ്ങനെ പറയുന്നുണ്ട്, നീഡ് ഫോർ ഈച്ച് കോമ്പോണൻസ്. അപ്പൊ അതിന് പ്രത്യേകം മാർക്കുണ്ട്, അല്ലെങ്കിൽ സർക്യൂട്ട് ഡിസ്ക്രിപ്ഷന് പ്രത്യേകം മാർക്കുണ്ട്. സർക്യൂട്ട് എപ്പോഴും എഴുതുമ്പോൾ ഈ സർക്യൂട്ട് എഴുതുക, അതിന്റെ സർക്യൂട്ട് ഡിസ്ക്രിപ്ഷൻ എഴുതുക, ദെൻ വർക്കിംഗ് എഴുതുക, പിന്നെ വല്ല ഇക്വേഷനോ ഡെറിവേഷനോ വേവ് ഫോം ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ഓർഡറിലാണ് എഴുതേണ്ടത്. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇനിയിപ്പോ ഇതിന്റെ വർക്കിംഗ് എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല, കാരണം ട്രാൻസിസ്റ്റർ എന്തായിരുന്നു? ആംപ്ലിഫയർ ആയിട്ട് വർക്ക് ചെയ്യും, അല്ലെ? എങ്ങനെയാണ് അത് ആംപ്ലിഫൈ ചെയ്യുന്നത്? BJT എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു കറണ്ട് കൺട്രോൾഡ് ഡിവൈസ് ആണ്, അല്ലെ? BJT കറണ്ട് കൺട്രോൾ ഡിവൈസ്. FET ആണെങ്കിലോ? BJT കറണ്ട് കൺട്രോൾഡ് ഡിവൈസ് ആണ്. കറണ്ട് കൺട്രോൾഡ് ഡിവൈസ്. ഏത് കറണ്ടാണ് കൺട്രോൾ ചെയ്യുന്നത്? ബേസ് കറണ്ട് ആണ് കലക്ടർ കറണ്ടിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം FETയിൽ അങ്ങനല്ല. FET എന്ന് പറയുന്നത് വോൾട്ടേജ്, നമ്മുടെ തേർഡ് മൊഡ്യൂളിൽ FET വെച്ചിട്ടുള്ളത് വരും നമുക്ക്. വോൾട്ടേജ് കൺട്രോൾഡ് ഡിവൈസ്. അവിടെ നമ്മൾ ഗേറ്റ് വോൾട്ടേജ് ആണ് എന്ത് ചെയ്യുന്നത്? ഔട്ട്പുട്ടിനെ കൺട്രോൾ ചെയ്യുന്നത്. അപ്പോ ഇവിടെ ഫോർ എക്സാമ്പിൾ എങ്ങനെ ആംപ്ലിഫിക്കേഷൻ നടക്കാന്ന് വെച്ചാൽ, ഇപ്പൊ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ ഇവിടെ ഒരു 50 മില്ലി വോൾട്ട് അങ്ങനെ എന്തെങ്കിലും ആണെന്ന് വിചാരിച്ചു. ഒരു ചെറിയ വോൾട്ടേജ് നിങ്ങൾ കൊടുത്തു. ഈ ആംപ്ലിഫയറിൽ എന്തുണ്ടാകാം? ആംപ്ലിഫയറിന് ഒരു ഇൻപുട്ടോ അല്ലെ? ആംപ്ലിഫയറിന് ഇൻപുട്ടായിട്ട് നമ്മൾ ഇത് കൊടുക്കുന്ന ഇവിടെ ഒരു വോൾട്ടേജ്. അപ്പോ നമുക്ക് ഇതിന്റെ അടുത്ത ടോപ്പിക്കിൽ നമ്മൾ സ്മോൾ സിഗ്നൽ അനാലിസിസ് ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇതിന്റെ ഇൻപുട്ട് ഇമ്പിഡൻസ് ഒക്കെ കണ്ടുപിടിക്കും. അപ്പൊ ഇതിനോട് ഒരു ഇൻപുട്ട് ഇമ്പിഡൻസ് ഉണ്ടാവും ആംപ്ലിഫയറിന്. അപ്പൊ ആംപ്ലിഫയർ ഇൻപുട്ട് ഇമ്പിഡൻസ് ബൈ ദിസ് ഇൻപുട്ട് വോൾട്ടേജ് ആയിരിക്കും നമുക്ക് ഇവിടെ വരുന്ന ഇങ്ങോട്ട് പോരുന്ന ഒരു കറണ്ട് IB എന്ന് പറയുന്നത്. ഓക്കെ. അപ്പൊ ഈ വോൾട്ടേജ് ബൈ ഇവിടുത്തെ ഓവറോൾ ഈ R1ന്റെയും R2ന്റെയും ഇവിടുത്തെ ഇന്റേണൽ ഇമ്പിഡൻസിന്റെ ഒക്കെ ഒരു കോൺട്രിബ്യൂഷൻ ആയിട്ട് ഒരു ഇൻപുട്ട് ഇമ്പിഡൻസ് ഉണ്ടാവും, നമ്മൾ കണ്ടുപിടിക്കും അനാലിസിസ്. സപ്പോസ് ഞാൻ ഇവിടെ ഒരു എക്സാമ്പിൾ എടുക്കുക. ഇവിടെ ഒരു 5 മില്ലി ആംപിയർ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് വിചാരിച്ചോ. ഒരു ചെറിയ ബേസ് കറണ്ട് ഉണ്ട്. അപ്പൊ ബേസ് കറണ്ട് വളരെ ചെറിയൊരു ബേസ് കറണ്ട് ആണ്. പിന്നെ ബീറ്റ എന്നുള്ള പാരാമീറ്റർ നിങ്ങൾക്ക് അറിയാം. ഒരു 50 മുതൽ 100 വരെയൊക്കെ ബീറ്റ ഉണ്ടാകാം. അപ്പൊ നമ്മൾ ബീറ്റ 100 ആണെന്ന് വിചാരിച്ചോ. അപ്പൊ കലക്ടർ കറണ്ട് IC ഈക്വൽ ടു എന്താ വരിക? ബീറ്റ IB ആണ്, അല്ലെ? അപ്പൊ അങ്ങനെയാണെങ്കിൽ 100 × 5 മില്ലി ആംപിയർ എത്ര വരും? 0.5 ആംപിയർ എന്ന് വരും, അല്ലെ? കലക്ടർ കറണ്ട്. അതായത് ഈ ബേസ് കറണ്ടിൽ ഉണ്ടാകുന്ന ചെറിയ ഒരു ചേഞ്ച് പോലും ലാർജ് എഫക്ട് എവിടെ ഉണ്ടാക്കും? കലക്ടർ കറണ്ടിൽ ഉണ്ടാക്കും. അത് തന്നെയാണ് ആംപ്ലിഫിക്കേഷനിൽ കാരണമാകുന്നത്. അപ്പൊ 0.5 ആംപിയർ വരും. ഇനി നോക്ക്, ഈ 0.5 ആംപിയർ ഈ കറണ്ട് ഇതിലൂടെ നമ്മൾ ലോഡിലൂടെ പോവാണ്. ഞാൻ ഇവിടെ ഒരു 1K ലോഡ് വെച്ചെന്ന് വിചാരിച്ചോ. 1K ലോഡ്, 1K എന്ന് പറയുമ്പോൾ 1000. അപ്പൊ 0.5 × 1000 വന്നു കഴിഞ്ഞാൽ എത്രയായി? ഒരു 500 വോൾട്ട് എനിക്ക് കിട്ടും. മനസ്സിലായി? ഒരു ലാർജ് വോൾട്ടേജ് കിട്ടിയില്ലേ? അപ്പൊ ഇതിന്റെ ആംപ്ലിഫിക്കേഷന്റെ ലോജിക്ക് അത്രയേ ഉള്ളൂ. അത് കൂടുതലായിട്ട് നമ്മൾ അതിനേക്കാൾ ഈ കമ്പോണൻസിന്റെ ഇമ്പോർട്ടന്റും കാര്യങ്ങളൊക്കെയാണ് വളരെ. കാരണം ട്രാൻസിസ്റ്റർ എങ്ങനെ ആംപ്ലിഫയർ ആയിട്ട് വർക്ക് ചെയ്യുന്നു ബേസിക്കലി നമുക്ക് അറിയുന്ന കാര്യമാണ്. ഇനി ഇവിടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടെ ഈ പറയുന്ന പോലെ എക്സാമിനും വൈവക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചോദിക്കുന്നതാണ്. അതെന്താന്ന് വെച്ചാൽ അതും ഇതുപോലെ പല ആളുകൾക്കും കൃത്യമായി അഡ്രസ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്തുകൊണ്ട് ഒരു കോമൺ എമിറ്റർ ആംപ്ലിഫയറിൽ നിങ്ങൾ ഒരു ഇൻപുട്ട് ഇങ്ങനെ കൊടുത്താൽ ആംപ്ലിഫൈഡ് ഔട്ട്പുട്ട് ആണ് കിട്ടുക, പക്ഷെ അത് തല തിരിഞ്ഞിട്ടുള്ള ഒരു ഔട്ട്പുട്ട് ആയിരിക്കും. 180 ഡിഗ്രി ഔട്ട് ഓഫ് ഫേസ് ആയിരിക്കും. ഇൻപുട്ടും ഔട്ട്പുട്ടും തമ്മിൽ ഒരു 180 ഡിഗ്രി ഔട്ട് ഓഫ് ഫേസ് ആയിരിക്കും. അപ്പൊ എന്താ അങ്ങനെ 180 ഡിഗ്രി ഔട്ട് ഓഫ് ഫേസ് വരാനുള്ള കാരണം? അപ്പൊ നിങ്ങൾ നോക്കുക, ഇവിടെ നിന്നാണ് നമ്മൾ ഔട്ട്പുട്ട് എടുക്കുന്നത്, അല്ലെ? ഈ പോയിന്റ് ഇവിടുത്തെ വോൾട്ടേജ്, കലക്ടർ വോൾട്ടേജ് VC ഈക്വൽ ടു എന്തായിരിക്കും?
ടോട്ടൽ വോൾട്ടേജ് ഇവിടെ എന്താണ്? വി സി ആണ്, വി സി സി ആണ് അല്ലെ. ആ വി സി സിന്ന് ഇത്രയും വോൾട്ടേജ് കുറച്ചാൽ മതി. അപ്പൊ വി സി ഈക്വൽ ടു എന്താ വരിക? വി സി സി മൈനസ് ഐ സി ആർ സി, അതല്ലേ വരുക. ഇപ്പൊ ഇവിടെ നോക്കണേ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ വി സി സി ഒരു കോൺസ്റ്റന്റ് വാല്യൂ ആണ്, ആർ സി ഒരു കോൺസ്റ്റന്റ് വാല്യൂ ആണ്, ഐ സി മാത്രമാണ് ഇതിൽ വേരിയബിള്. അപ്പൊ നമ്മൾ നോക്കുക, ഇവിടെ നോക്കൂ, ഇൻപുട്ടിന്റെ ഈ ബേസ് കറണ്ട് ഇങ്ങനെ ഇൻക്രീസ് ചെയ്യുന്ന സമയത്ത് അതിനനുസരിച്ച് ആര് ഇൻക്രീസ് ചെയ്യും? ഐ സി ഇൻക്രീസ് ചെയ്യും അല്ലേ? കാരണം ഐ സി ഈക്വൽ ടു ബീറ്റ ഐ ബി ആണ്. അപ്പൊ ബേസ് കറണ്ടിനനുസരിച്ച് ആര് കൂടും? കലക്ടർ കറണ്ട് കൂടും. കലക്ടർ കറണ്ട് കൂടുമ്പോൾ ഈ ഐ സി ആർ സി എന്ന് പറയുന്ന മൊത്തത്തിലുള്ള ടേം കൂടും. ഇത് ഒരു ഫിക്സഡ് വാല്യൂ എന്നാണ് ഇത് മൈനസ് ചെയ്യുന്നത്. ഒരു ഫിക്സഡ് വാല്യൂ മൈനസ് ചെയ്യുന്ന വാല്യൂ കൂടുകയാണെങ്കിൽ ഓവറോൾ വാല്യൂ എന്താ സംഭവിക്കുക? കുറയും അല്ലേ? അപ്പൊ അതുകൊണ്ട് ബേസ് കറണ്ട് കൂടുന്നതിനനുസരിച്ച് കലക്ടർ കറണ്ട് ഇത് ഇങ്ങനെ ഇങ്ങോട്ട് കൂടുന്നതിനനുസരിച്ച് കലക്ടർ കറണ്ട് ഇങ്ങോട്ട് കുറയും, കലക്ടർ വോൾട്ടേജ് കുറയും. ഓക്കെ, കറണ്ട് കുറയും, വോൾട്ടേജ് കുറയും. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ എന്ത് ചെയ്യുന്നത്? 180 ഡിഗ്രി ഔട്ട് ഓഫ് ഫേസ് ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പൊ കോമൺ എമിറ്റർ ആംപ്ലിഫയർ ഇൻപുട്ട് ഔട്ട്പുട്ട് തമ്മിൽ എന്തുണ്ടാവും? ഒരു 180 ഡിഗ്രി ഫേസ് ഷിഫ്റ്റ് ഉണ്ടായിരിക്കും. അതിന്റെ കാരണം എന്താണ് എന്ന് കൂടെ നമ്മൾ ഇവിടെ പറഞ്ഞു. ഇനി നമുക്കിതില് പിന്നെ പറയേണ്ട ചില കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ, എന്താണ് ഒരു ആംപ്ലിഫയറിന്റെ വോൾട്ടേജ് ഗെയിൻ എന്ന് പറയുന്നത്? ഓക്കെ, വോൾട്ടേജ് ഗെയിൻ എന്താണ്? നമുക്കറിയാം വോൾട്ടേജ് ഗെയിൻ എന്താ? വോൾട്ടേജ് ഗെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എ വി എന്ന് പറയുന്നത് എ സി ഔട്ട്പുട്ട് വോൾട്ടേജ് ഡിവൈഡഡ് ബൈ എ സി ഇൻപുട്ട് വോൾട്ടേജ്. നമുക്ക് ഔട്ട്പുട്ടിൽ കിട്ടിയ എ സി വോൾട്ടേജ് വി ഒ ഡിവൈഡഡ് ബൈ ഇൻപുട്ടിൽ നമ്മൾ അപ്ലൈ ചെയ്ത ഇൻപുട്ട് വോൾട്ടേജ് വി ഐ. ഓക്കെ, ഒരു മിനിറ്റ്. അപ്പോ എ സി ഔട്ട്പുട്ട് വോൾട്ടേജ് ഡിവൈഡഡ് ബൈ എ സി ഇൻപുട്ട് വോൾട്ടേജിനാണ് ഗെയിൻ പറയാ. ഗെയിനിന് യൂണിറ്റ് ഉണ്ടോ? ഇൻ ജനറൽ സെൻസിൽ ഗെയിൻ യൂണിറ്റ് ഇല്ല. കാരണം ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും എന്താ വരുന്നത്? ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും ആക്ച്വലി വോൾട്ടേജ് ആണ്, അപ്പം യൂണിറ്റ് ഉണ്ടാവില്ല. ഓക്കെ, അപ്പൊ നമ്മൾ അതിന്റെ മോഡുലസ് വാല്യൂ എടുക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? മോഡുലസ് വാല്യൂ എടുക്കണമെങ്കിൽ നമ്മൾ ചെയ്യാറുള്ളത് എന്താണ്? ആക്ച്വലി അതിന്റെ മാഗ്നിറ്റ്യൂഡ് അല്ലെ. പക്ഷെ നമ്മൾ ഗെയിൻ ഇൻ ഡി ബി പറയാറുണ്ട്. ഡി ബിയിൽ ഡെസിബൽ സ്കെയിലിൽ ഗെയിൻ പറയാന്ന് പറയുമ്പോ, അതായത് എ വി ഇൻ ഡി ബി പറയുമ്പോ 20 ലോഗ് V0 ബൈ വി ഐ. ഓക്കെ, ഇതാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വോൾട്ടേജ് ഗെയിൻ. വോൾട്ടേജ് ഗെയിൻ എന്ന് പറയുന്നത് എന്താണ്? എത്രത്തോളം ഒരു ആംപ്ലിഫയറിന് ഒരു ഇൻപുട്ട് സിഗ്നലിനെ ആംപ്ലിഫൈ ചെയ്യാനുള്ള കഴിവുണ്ട്, അതിന് എത്രത്തോളം എബിലിറ്റി ഉണ്ട്, അതിന്റെ ഒരു ഇൻഫർമേഷൻ ആണ് നമുക്ക് എന്ത് കിട്ടുക? വോൾട്ടേജ് ഗെയിൻ എന്ന് കിട്ടുക അല്ലെ. ഇപ്പൊ 50 ഗെയിൻ എന്ന് പറഞ്ഞാൽ വേറെ 100 ഗെയിൻ എന്ന് പറഞ്ഞാൽ അപ്പൊ 100 ഗെയിൻ ഉള്ളതാണ് കൂടുതൽ. 100 മടങ്ങ് ആംപ്ലിഫൈ ചെയ്യുന്നു, 50 മടങ്ങ് ആംപ്ലിഫൈ ചെയ്യുന്നു, 100 ടൈംസ് or 50 ടൈംസ് അങ്ങനെയല്ലേ പറയാം. അതാണ് വോൾട്ടേജ് ഗെയിൻ. ഇനി ലാസ്റ്റ് ഇതിൽ നിങ്ങൾ എഴുതേണ്ട ഒരു കാര്യം, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ ഫ്രീക്വൻസി റെസ്പോൺസ് ആണ്. ഫ്രീക്വൻസി റെസ്പോൺസ് കൂടെ പറഞ്ഞാൽ നമുക്ക് ഇവിടെ തൽക്കാലം നമ്മൾ അവസാനിപ്പിക്കാം. ഫ്രീക്വൻസി റെസ്പോൺസ് എല്ലാ ആംപ്ലിഫയറിന്റെ എല്ലാത്തിന്റെ കേസിൽ ഫ്രീക്വൻസി റെസ്പോൺസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ നമുക്കറിയാം ലോകത്തുള്ള എല്ലാ ഫ്രീക്വൻസിയും നമുക്ക് ഈ ഒരു ആംപ്ലിഫയറിനെ കൊണ്ട് ആംപ്ലിഫൈ ചെയ്യാൻ പറ്റുമോ? അത് പറ്റൂല അല്ലേ. നമ്മൾ ഡിസൈൻ ചെയ്ത ആംപ്ലിഫയറിന് അതിൻ്റെതായ ഒരു സ്പെസിഫിക് ഫ്രീക്വൻസിയിലുള്ള സിഗ്നൽ അതിന് ആംപ്ലിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്താണ് ഈ ഫ്രീക്വൻസി? നിങ്ങൾ നമ്പർ ഓഫ് സൈക്കിൾസ് പെർ സെക്കൻഡ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. നമ്പർ ഓഫ് സൈക്കിൾസ് പെർ സെക്കൻഡ്. അപ്പൊ നമുക്ക് അതിനാ നമ്മൾ നിങ്ങളെ സിഗ്നലിൽ എന്ത് പറയുന്നത്? ഇപ്പൊ ഇത് ഇങ്ങനെ ഒരു സൈൻ വേവ് ആണെങ്കിൽ ഇതാണ് നമ്മൾ പറയാം. ഇപ്പൊ ടൈമിനനുസരിച്ച് ആംപ്ലിറ്റ്യൂഡ് വേരിയേഷൻ. അപ്പൊ നിങ്ങൾ സിഗ്നൽസിൽ അതിന്റെ സ്പെക്ട്രം ഒക്കെ പഠിക്കും, ഫൊറിയർ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് അല്ലെ. അപ്പൊ ഓരോ ഫ്രീക്വൻസിയിലും എത്ര ആംപ്ലിറ്റ്യൂഡ് ഉണ്ട് എന്നുള്ളതാണ് അവിടുന്ന് കിട്ടുക. അപ്പൊ അതിന്റെ ഇൻഫർമേഷന് വേണ്ടിയിട്ട്. അപ്പൊ അതുപോലെ നമ്മളിവിടെ എക്സ് ആക്സിൽ നമ്മൾ ഫ്രീക്വൻസിയും വൈ ആക്സിൽ നമ്മൾ ഗെയിനും നമ്മൾ പ്ലോട്ട് ചെയ്യും. അതിനെയാണ് നമ്മൾ എന്ത് പറയാ? ഫ്രീക്വൻസി റെസ്പോൺസ് പ്ലോട്ട് എന്ന് പറയും. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ആംപ്ലിഫയറിന് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഇങ്ങനെ ഒരു പ്ലോട്ട് ആയിരിക്കും കിട്ടുക. ഓക്കെ, അപ്പോ ഇപ്പോ ഏതൊക്കെ ഒരു റേഞ്ച് ഓഫ് ഫ്രീക്വൻസിക്കാണ് നമ്മുടെ ആംപ്ലിഫയർ നല്ല പോലെ ആംപ്ലിഫൈ ചെയ്യുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പൊ ഇവിടെ ഒരു മാക്സിമം ഗെയിൻ കിട്ടും, നമുക്കൊരു എ വി മാക്സിമം. ഓക്കെ, എ വി മാക്സിമം. എ വി മാക്സിമത്തിന്റെ നിങ്ങൾ ലോ പാസിലും ഹൈ പാസിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. കട്ട് ഓഫ് ഫ്രീക്വൻസി കണ്ടൊരു ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അല്ലേ? അതുപോലെ ഇവിടെ നമുക്ക് കട്ട് ഓഫ് ഫ്രീക്വൻസി കാണും. എങ്ങനെയാന്ന് വെച്ചാൽ
മാക്സിമത്തിന്റെ 70.7% അല്ലെങ്കിൽ AV മാക്സ് ബൈ √2 എന്ന് പറഞ്ഞാല് 0.707 അല്ലെ, 0.707 ഓഫ് മാക്സിമം വാല്യൂ. 70.7% ഓഫ് ദ മാക്സിമം വാല്യൂ കിട്ടുന്നത് ഏത് ഫ്രീക്വൻസിയിലാണോ അതിനെ നമ്മൾ കട്ട് ഓഫ് ഫ്രീക്വൻസി എന്ന് വിളിക്കുന്നു. ഇനി ഇത് വേണമെങ്കിൽ നമുക്ക് ഡെസിബൽ സ്കെയിൽ, ഇപ്പൊ AV dBയിലാണ് പറയുന്നത് എങ്കിൽ, ഇപ്പൊ dBയിലാണ് പറയുന്നെങ്കിൽ എന്തായിരിക്കും, മാക്സിമം എന്ന് പറയുമ്പോൾ ഇൻപുട്ട് കൊടുക്കുമ്പോൾ ഇവിടെ ഗെയിൻ ഉണ്ടാവും. അപ്പൊ dBയിൽ പറയുമ്പോൾ ഇവിടുന്ന് കിട്ടുന്നതിന്റെ -3 dB ആണ് എടുക്കുക. ഓക്കെ, -3 dB. അതുകൊണ്ട് -3 dB ഫ്രീക്വൻസീസ് എന്ന് പറഞ്ഞാലും കട്ട് ഓഫ് ഫ്രീക്വൻസീസ് എന്ന് പറഞ്ഞാൽ, ഇനിയിപ്പം ഇതിന്റെ പിന്നെ നമ്മൾ പവർ എടുക്കുമ്പോൾ എന്താവും, ഇതിന്റെ സ്ക്വയർ വരും അല്ലെ. അപ്പൊ √2 എന്നുള്ളത് 2 ആയി മാറും എന്ന് വെച്ചാൽ ഹാഫ് പവർ പോയിന്റ്സ്. അപ്പൊ ഹാഫ് പവർ ഫ്രീക്വൻസീസ് എന്നോ ഹാഫ് പവർ പോയിന്റ്സ് എന്നോ ഒക്കെ പറഞ്ഞാലും കട്ട് ഓഫ് ഫ്രീക്വൻസീസ് എന്ന് പറഞ്ഞാലും -3 dB ഫ്രീക്വൻസി എന്നൊക്കെ പറഞ്ഞാൽ ഇത് സെയിം തന്നെയാണ്. അപ്പം ഈ ഒരു റേഞ്ച് ഓഫ് ഫ്രീക്വൻസിയിലാണ് നമുക്ക് നമ്മുടെ ആംപ്ലിഫയറിനെ നമ്മളുടെ മാക്സിമം ഗെയിനിന്റെ 70.7%-നേക്കാൾ കൂടുതൽ കിട്ടുന്നത്. സോ അതുകൊണ്ട് ആ ഒരു റേഞ്ച് ഓഫ് ഫ്രീക്വൻസിയെ നമ്മൾ പറയുന്നതാണ് ബാൻഡ് വിഡ്ത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു റേഞ്ച് ഓഫ് ഫ്രീക്വൻസിയിലുള്ള സിഗ്നൽ വന്നാലാണ് നമ്മുടെ ഈ ആംപ്ലിഫയർ നല്ല പോലെ ആംപ്ലിഫൈ ചെയ്യുക. ഓക്കെ, അപ്പൊ ബാൻഡ് വിഡ്ത്ത് ഈക്വൽ ടു എന്തായിരിക്കും, ബാൻഡ് വിഡ്ത്ത് ഈക്വൽ ടു കട്ട് ഓഫ് ഫ്രീക്വൻസി F2 - F1 ആയിരിക്കും. ആ ഒരു റേഞ്ച് ഓഫ് ഫ്രീക്വൻസിയാണ് മാക്സിമം ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ നിങ്ങൾ അതിൽ മനസ്സിലാക്കേണ്ടത്, അതും എക്സാമിനൊക്കെ പലപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ലോ ഫ്രീക്വൻസി റീജിയനില്, ലോ ഫ്രീക്വൻസിയിലും ഹൈ ഫ്രീക്വൻസിയിലും ഇവിടെ കണ്ട ഒരു ഗെയിൻ ഫാൾ ഉണ്ടായില്ലേ, ഈ ലോ ഫ്രീക്വൻസി റീജിയനിലും ഹൈ ഫ്രീക്വൻസി റീജിയനിലും എന്തുകൊണ്ടാണ് ഗെയിൻ ഫാൾ ഉണ്ടായത്? അതും ചോദിക്കാറുണ്ട്. അതും കൃത്യമായി നമ്മൾ പറയേണ്ട വിഷയമാണ്. ഗെയിൻ ഫാൾ എന്തോ, അപ്പോ അവിടെയാണ് നമ്മൾ പറയുന്നത് ഈ ലോ ഫ്രീക്വൻസി ഗെയിൻ ഫാളിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ള കപ്ലിംഗ് കപ്പാസിറ്റേഴ്സും അതുപോലെ തന്നെ ബൈപ്പാസ് കപ്പാസിറ്റി, നമ്മളായിട്ട് കണക്ട് ചെയ്ത എക്സ്റ്റേണൽ കപ്പാസിറ്റേഴ്സ് ഉണ്ടല്ലോ, അതാണ് ഇതിന് കാരണം. കപ്ലിംഗ് കപ്പാസിറ്ററും ബൈപ്പാസ് കപ്പാസിറ്റർ പോലുള്ള കപ്പാസിറ്റേഴ്സ് ആണ്. നമുക്കറിയാം കപ്പാസിറ്റീവ് റിയാക്ടൻസ് ലോ ഫ്രീക്വൻസി ആകുമ്പോൾ, ഫ്രീക്വൻസി കുറവാകുമ്പോൾ റിയാക്ടൻസ് കൂടുതലായിരിക്കും. റിയാക്ടൻസ് കൂടുതലാകുമ്പോൾ ഇവിടേക്ക് ഇൻപുട്ട് ഇങ്ങോട്ട് കടത്തി വിടില്ല, ഔട്ട്പുട്ട് ഇങ്ങോട്ട് കടത്തി വിടില്ല, AC ഇതിലോ ബൈപ്പാസ് ചെയ്ത് പോവില്ല. അപ്പൊ ഈ പറയുന്ന കപ്പാസിറ്ററിന്റെ എഫക്ട് എന്താണ്, അത് കാരണമാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്, ലോ ഫ്രീക്വൻസിയിൽ ഗെയിൻ ഫാൾ ഉണ്ടാകുന്നത്. മനസ്സിലായോ? ലോ ഫ്രീക്വൻസിയിൽ ഗെയിൻ ഫാൾ ഉണ്ടാവാനുള്ള കാരണക്കാർ ആരാണെന്ന് ചോദിച്ചാൽ കൃത്യമായി നമുക്ക് പറയാൻ പറ്റണം, കപ്ലിംഗ് കപ്പാസിറ്റേഴ്സും ബൈപ്പാസ് കപ്പാസിറ്റേഴ്സും ഒക്കെയാണ്. എന്നാൽ ഹൈ ഫ്രീക്വൻസിയിൽ ഇതിന് പ്രധാനമായും ഇതിന് കാരണമാകുന്ന ആരാണ്, ജംഗ്ഷൻ കപ്പാസിറ്റൻസ് ആണ്. ഈ ജംഗ്ഷൻ കപ്പാസിറ്റൻസ് എന്നൊക്കെ പറയുന്നത് പാരസൈറ്റിക് കപ്പാസിറ്റൻസ് ആണ്, നമ്മളായിട്ട് കൊടുക്കുന്നതൊന്നുമല്ല. അവിടെ ഉണ്ടാകുന്ന ഇന്റേണൽ കപ്പാസിറ്ററാ. ഇപ്പൊ നമുക്കറിയാം ഒരു PN ജംഗ്ഷൻ ഉണ്ടാകുന്ന സമയത്ത് P ഭാഗത്തു നിന്നുള്ള മെജോറിറ്റിയും N ഭാഗത്തു നിന്നുള്ള മെജോറിറ്റിയും ടുവേർഡ്സ് ജംഗ്ഷൻ മൂവ് ചെയ്യും അല്ലെ. Immediately after the formation of PN junction, majority carriers of the both junction moves toward both layer P and N type moves towards the junction. അപ്പൊ ജംഗ്ഷനിൽ എന്ത് സംഭവിക്കും, ജംഗ്ഷനിൽ ഇലക്ട്രോൺസും ഹോൾസും തമ്മിൽ റീകമ്പൈൻ ചെയ്യും. അവിടെ ചാർജ് ഫ്രീ ആയിട്ടുള്ള ഒരു ന്യൂട്രൽ ആയിട്ടുള്ള റീജിയൻ ഉണ്ടാകും, ചാർജ് ഫ്രീ ആയിട്ടുള്ള, അതിനെയാണ് ഡിപ്ലീഷൻ റീജിയൻ. നിങ്ങൾ പറഞ്ഞിരുന്ന ഓർമ്മയുണ്ടോ, ഡിപ്ലീഷൻ റീജിയൻ എന്ന് നമ്മൾ പറയുന്ന റീജിയൻ ആണ്. ആ ഡിപ്ലീഷൻ ഡിസ്ചാർജ് റീജിയൻ എന്നൊക്കെ പറയും. അപ്പം അത് ആക്ച്വലി എങ്ങനെ വരിക എന്ന് വെച്ചാൽ, ഇങ്ങനെ ഓപ്പോസിറ്റ് പൊളാരിറ്റിയുള്ള രണ്ട് റീജിയൻ, രണ്ട് പ്ലേറ്റുകൾ, അതിൽ ഇങ്ങനെ ഒരു ചാർജ് ഇല്ലാത്ത സാധനം, ഇലക്ട്രോലൈറ്റ്, അതല്ലേ ഒരു കപ്പാസിറ്റർ, അതിന് അതേപോലത്തെ ഒരു എഫക്റ്റ് ആണ് ഇവിടെ ഉണ്ടാവുക. അപ്പൊ ഇവിടെ നമ്മുടെ കേസിൽ ഇപ്പൊ എന്താ വരുന്നത്, NPN ട്രാൻസിസ്റ്റർ ആണെങ്കിൽ ഈ രണ്ട് ജംഗ്ഷനിലും ഇതുപോലെ ഈ PN ജംഗ്ഷനിൽ എന്തുണ്ടാകും, ഒരു കപ്പാസിറ്റൻസിന്റെ എഫക്റ്റ് ഉണ്ടാകും. ഓക്കെ, ഒരു കപ്പാസിറ്റൻസിന്റെ എഫക്റ്റ് ഉണ്ടാകും. ആ കപ്പാസിറ്റൻസിന്റെ എഫക്റ്റ് കാരണമാണ് എന്ത് സംഭവിക്കുന്നത്, അതായത് നമ്മളുടെ ഈ ട്രാൻസിസ്റ്ററിലെ, ഇത് നമ്മൾ ഹൈ ഫ്രീക്വൻസി, നമ്മൾ ഈ മൊഡ്യൂളില് നമുക്ക് അടുത്ത അനാലിസിസിൽ നമ്മൾ ലോ ഫ്രീക്വൻസി, മിഡ് ഫ്രീക്വൻസി, ഹൈ ഫ്രീക്വൻസി ഒക്കെ അനലൈസ് ചെയ്യും. അവിടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ട് പറയും. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുക വെച്ചാൽ, ഇവിടെ എന്തെന്ന് ഒരു ഇന്റേണൽ കപ്പാസിറ്റൻസ് ഉള്ള ഒരു ഫീലിംഗ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ ജംഗ്ഷനിൽ ഇങ്ങനെ ഒരു കപ്പാസിറ്റൻസ് ഉള്ള ഫീലിംഗ് ഉണ്ട്. അപ്പൊ ഹൈ ഫ്രീക്വൻസിയിൽ ഈ കപ്പാസിറ്റൻസിന്റെ എഫക്ട് കാരണമാണ് എന്ത് ചെയ്യുക, ഇത് ഇങ്ങനെ ഷോർട്ട് ആവും അല്ലെ. അപ്പൊ ട്രാൻസിസ്റ്ററിന്റെ ആക്ഷൻ പ്രോപ്പർ ആയിട്ട് നടക്കൂല. അപ്പൊ ഹൈ ഫ്രീക്വൻസിയിൽ ഈ പറയുന്ന ജംഗ്ഷൻ കപ്പാസിറ്റൻസിന്റെ എഫക്ട് കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്,
എന്ത് സംഭവിക്കുന്നത്? ഗെയിൻ ഫാൾ ഉണ്ടാകുന്നത്. ലോ ഫ്രീക്വൻസിയിൽ ആരാ കാരണം? കപ്ലിംഗ് കപ്പാസിറ്റേഴ്സും ബൈപ്പാസ് കപ്പാസിറ്ററും ഒക്കെയാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഫ്രീക്വൻസി റെസ്പോൺസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മളുടെ അടുത്ത ടോപ്പിക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്മോൾ സിഗ്നൽ അനാലിസിസ് ആണ്. ആ സ്മോൾ ഫ്രീക്വൻസി സർക്യൂട്ട് വെച്ചിട്ട് നമ്മൾ ഈ മിഡ് ഫ്രീക്വൻസി അനലൈസ് ചെയ്യും, അതുപോലെ ഹൈ ഫ്രീക്വൻസി ചെയ്യും. അതാണ് ഈ മൊഡ്യൂളിൽ നിങ്ങൾക്ക് 2019 സ്കീമിന്റെ കേസിലുള്ള ഈ മൊഡ്യൂളിൽ പഠിക്കാനുള്ളത്. ഈ ടോപ്പിക്ക് എല്ലാവർക്കും പഠിക്കാനുള്ള ഒരു കോമൺ ടോപ്പിക്കാണ്. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ രൂപത്തിൽ പഠിക്കുകയാണെങ്കിൽ ഇതിന്റെ എന്താ ക്വസ്റ്റ്യൻ എഴുതുമ്പോൾ ഈ പോയിന്റ്സുകളൊക്കെ ഉണ്ടെങ്കിൽ 100% മാർക്കുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഇതിന് വാല്യുവേഷന് വേണ്ട സ്കീമിൽ ഉണ്ടാകുന്ന പോയിന്റ്സുകളൊക്കെ നമ്മൾ പറഞ്ഞു. ആ കാര്യങ്ങളിലൊക്കെ ടച്ച് ചെയ്തുകൊണ്ടാണ് നമ്മളിത് പ്രസന്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഈ രൂപത്തിലാണ് നമ്മളുടെ ക്ലാസ്സുകൾ ഉണ്ടാവുക. ഇതിപ്പോ നമ്മളൊരു റെക്കോർഡഡ് ക്ലാസ് ആയതുകൊണ്ടാണ് നമ്മൾ ഇന്ററാക്ട് ചെയ്യാണ്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഇതിനേക്കാൾ ഒന്നുകൂടെ എഫക്റ്റീവ് ആയിരിക്കും നമ്മുടെ ലേണിസോയുടെ ക്ലാസ്സുകൾ. കാരണം നിങ്ങളോട് ചോദിച്ചും പറഞ്ഞും നമ്മൾ പഴയ കോവിഡ് കാലത്തുണ്ടായിരുന്ന കോളേജുകളിൽ നടന്ന ഓൺലൈൻ ക്ലാസ് പോലെയല്ല, അല്ലെങ്കിൽ ഒരു മാസ് ഓഡിയൻസുമായിട്ടുള്ള ക്ലാസ് അല്ല. നിങ്ങൾക്ക് പേഴ്സണൽ അറ്റൻഷൻ കിട്ടുന്ന വിധത്തിൽ, പേഴ്സണൽ നിങ്ങളുടെ കെയർ കിട്ടുന്ന വിധത്തിൽ, നിങ്ങൾ ഓരോരുത്തർക്കും എത്രത്തോളം ഗ്രാസ്പ് ചെയ്യാൻ പറ്റി, മനസ്സിലായോ ഇല്ലേ എന്നൊക്കെ ഫാക്കൽറ്റിക്ക് മനസ്സിലാക്കുന്ന വിധത്തിൽ നിങ്ങൾ പ്രോബ്ലം വർക്ക്ഔട്ട് ചെയ്യുന്നുണ്ടോ, അതിന്റെ കൂടെ നിങ്ങളെ കൊണ്ട് ചെയ്യിച്ച് ആ രൂപത്തിലാണ് പോവുക. അതായത് നിങ്ങളുടെ റൂമിൽ വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള, വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഫാക്കൽറ്റീസ് നിങ്ങളുടെ റൂമിൽ നിങ്ങൾക്ക് കൺവീനിയന്റ് ആയിട്ടുള്ള ടൈമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലെവൽ അനുസരിച്ച് പഠിപ്പിക്കാൻ അവർ റെഡിയാകുന്നു എന്നുള്ളതാണ്. അപ്പം 3000-ലധികം കുട്ടികൾ നമ്മളുടെ അടുത്ത് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വന്ന് വളരെ സക്സസ്ഫുൾ ആയിട്ട് വളരെ ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിൽ അവരുടെ പേപ്പറുകൾ ക്ലിയർ ചെയ്തു പോയവരുണ്ട്. റെഗുലർ എക്സാമിന് വേണ്ടി നേരത്തെ ട്യൂഷന് വന്ന് നല്ല ഔട്ട്സ്റ്റാൻഡിങ് ഗ്രേഡുകൾ വാങ്ങിപ്പോയ ആളുകളുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാ സബ്ജക്റ്റും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അപ്പൊ ഇതിന്റെ ബാക്കി ക്ലാസ്സുകൾ നമുക്ക് എന്ത് ചെയ്യാം, പിന്നീട് ഡിസ്കസ് ചെയ്യാം. അപ്പം ഫർദർ ഇതുമല്ലാത്ത സബ്ജക്റ്റുകളോ, ഏത് സബ്ജക്റ്റുകൾ, ഏത് യൂണിവേഴ്സിറ്റിയുടെയും ഏത് എഞ്ചിനീയറിംഗ് സബ്ജക്റ്റുകളുടെയും അതല്ലാത്ത ഡിഗ്രി സബ്ജക്റ്റുകളുടേതാണെങ്കിലും സ്കൂൾ ലെവൽ സബ്ജക്റ്റുകളുടെയും ഒക്കെ ട്യൂഷനുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ലേണിസോയുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള വെബ്സൈറ്റിൽ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. www.learnizo.co.in എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. വെബ്സൈറ്റിൽ പോയി ഡയറക്റ്റ് ചാറ്റ് ലിങ്ക് ഉണ്ട്, ചാറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാൻ പറ്റും, കോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ രൂപത്തിൽ കോൺടാക്ട് ചെയ്യാം. എനിവേ, താങ്ക് യു.